Hello guys, it's me Edwin Vlogs. Welcome back to my YouTube channel, Edwin Vlogs. So guys, അപ്പോൾ നമ്മൾ വന്നേക്കുന്നത് നിങ്ങളുടെ തമിഴിൽ കണ്ടിട്ടുണ്ടാവും നമ്മുടെ പ്രൊഡക്റ്റിന്റെ അൺബോക്സിങ്. അപ്പോൾ നമ്മളെന്തായാലും കുറേ നാളായിട്ടുണ്ട് നമ്മളൊരു നല്ലൊരു പ്രൊഡക്റ്റ്, അതായത് ഹെഡ്സെറ്റിന്റെ ഒരു വീഡിയോ. ഞാൻ ഈ ഒരു ഹെഡ്സെറ്റ് മേടിച്ച് 3 വർഷം പോയി ഇത് മേടിച്ചിട്ട്. ഇതിപ്പോഴും വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ടൈമിൽ ഇങ്ങനെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചാലേ രണ്ടും കേൾക്കുള്ളൂ. എല്ലാ സമയത്ത് ഇത് വർക്ക് തന്നെയാണ് ഞാൻ ഇപ്പോഴും യൂസ് ചെയ്യുന്നുണ്ടത്. കുറെ പേര് ഇതിപ്പോഴും വർക്ക് ചെയ്യുന്നുണ്ടോ, ഇത് ഇപ്പോഴും യൂസ് ചെയ്യുന്നുണ്ടോ, നിങ്ങൾ ഇതിപ്പോഴും കാണാറുണ്ടോ, അതൊക്കെ ഇവർ ചോദിക്കുന്നുണ്ട്. അപ്പൊ പറയാനുള്ളത്, ഞാൻ ഇപ്പോഴും യൂസ് ചെയ്യുന്നുണ്ട് ഇത്. എനിക്ക് തോന്നി ഒന്ന് അപ്ഗ്രേഡ് ചെയ്യണമെന്ന് തോന്നി. ഇതിൽ നിന്ന് നമുക്കൊരു സ്റ്റുഡിയോയിൽ, അതായത് നമ്മുടെ പാട്ട് പാടാൻ റെക്കോർഡ് ചെയ്യുന്ന ടൈമിൽ നമുക്ക് കുറച്ചും കൂടെ സൗണ്ടിന്റെ ഡീപ്പ് വോയിസ് വരെ നമുക്ക് അതിന് അത്യാവശ്യമായിട്ട് വേണം നമുക്ക്. അപ്പൊ സൗണ്ടിന്റെ അത്യാവശ്യ രീതിയിലുള്ള സാധനങ്ങളൊന്നും നമുക്ക് വേണം അതിനകത്ത്. അപ്പൊ ആ ഒരു രീതിയിലാണ് ഞാൻ വിചാരിച്ചത് നമുക്ക് ഒന്ന് ഹെഡ്ഫോൺ ഒന്ന് അപ്ഗ്രേഡ് ചെയ്യാന്ന് വെച്ചിട്ട് നമ്മൾ മേടിച്ച സാധനമാണ് പ്രോ SM50. നമുക്കിത് വായിക്കാണ്ട് അൺബോക്സ് ചെയ്യാം. ഇത് വന്ന ടൈമിൽ ഇങ്ങനെയൊക്കെയാണ് ഉള്ളത്. അപ്പൊ ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വാറണ്ടി കാർഡിന്റെ സംഭവങ്ങളാണ്. ഇത് സ്കാൻ ചെയ്തിട്ട് നമുക്ക് അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോയിട്ട് നമുക്ക് രജിസ്റ്റർ ചെയ്യണം വാറണ്ടി കാർഡ്. പിന്നെ ഒരു കേബിൾ സെറ്റ് വരുന്നുണ്ട്. നമ്മുടെ 3.5mm 6 അതിന്റെ അതും ഗോൾഡൻ പ്ലേറ്റഡ് ആണ് ഇത് രണ്ടെണ്ണം വരുന്നത്. അതുപോലെ തന്നെ സെയിം കുറച്ചും കൂടി നീളം കൂടി വരുന്നതാണിത്. നമ്മുടെ ഹെഡ്സെറ്റിലേക്ക് വരാം. അപ്പോൾ ഹെഡ്സെറ്റാണ് ഗൈസ്. അപ്പോൾ ഒന്ന് മറ്റേ 3.5mm മറ്റേത് 6 വരുന്നുണ്ട്. അപ്പോൾ പിടിക്കുമ്പോൾ ആ ഒരു ക്വാളിറ്റി നമുക്ക് ശരിക്കും ഫീൽ ചെയ്യുന്നുണ്ട് ഗൈസ്. അപ്പോൾ വെച്ച് നോക്കാം. വാവ്. അതുപോലെ നമുക്കിത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇതിനകത്ത് 2 സ്ഥലത്ത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇറ്റ്സ് അടിപൊളിയാണ്. ഒരു സോഫ്റ്റൊക്കെ അടിപൊളിയാണ്. നമുക്ക് ഇതിനകത്ത് സൗണ്ട് കേൾക്കണ്ടോ നോക്കണമല്ലോ. അപ്പൊ ഇത് രക്ഷയില്ല. നല്ല സൂപ്പർ സൗണ്ട് എന്ന് പറഞ്ഞാൽ നല്ല ക്ലിയറി സൗണ്ടാണ്. അതുകൊണ്ടാണ് ഞാനിത് യൂസ് ചെയ്യുന്നത്. നമ്മൾ ഇതുവരെയായിട്ട് ഒരു പ്രൊഫഷണൽ ഒരു ഹെഡ്സെറ്റ് മേടിക്കാൻ പറ്റിയൊരു അവസ്ഥയിലായിരുന്നില്ല. അപ്പോൾ ഇപ്പോഴാണ് അതിന് പറ്റിയത്. അപ്പോൾ നമ്മൾ മേടിച്ചു. സംഭവം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല സോഫ്റ്റാണ്. കറക്റ്റ് ചെവിയിൽ അടഞ്ഞിരിക്കും. നമുക്കൊരു ചെവി ഇറിറ്റേഷൻ ആവണം അങ്ങനെ ഒരു ഫീലിംഗ് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പൊ എന്തായാലും അത് ഉപയോഗിച്ചിട്ട് ഞാൻ ഇതിന്റെ റിവ്യൂ പറയാം. അതുപോലെ തന്നെ ഇതിന്റെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ എന്തായാലും ഇവിടെ എവിടെയെങ്കിലും കൊടുക്കാം. അപ്പോൾ അത് കണ്ടു നോക്കുക. ഇതിന്റെ വീഡിയോ എടുത്തിട്ട് ഇത്ര നാളായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. അതാണ് വലിയ കാര്യം. 3 വർഷം കഴിച്ച് നമ്മളിത് മേടിച്ചിട്ട്. ഞാനിത് ഒരു 6 മാസം കഴിഞ്ഞിട്ടാണ് ഞാൻ എൻ്റെ റിവ്യൂ അപ്ലോഡ് ചെയ്തത്. അപ്പോൾ 3 വർഷമായി നമ്മളിത് മേടിച്ചിട്ട്. ഇപ്പോഴും വർക്ക് ചെയ്യുന്നുണ്ട്. എനിക്കത് അപ്ഗ്രേഡ് ചെയ്യണം തോന്നിയോണ്ട് മാത്രം ഞാൻ ഇത് മേടിച്ചാണ്. ഇത് വർക്ക് ചെയ്യുന്നുണ്ട്. കൊള്ളാൻ നല്ല തന്നെയാണ്. നമുക്ക് PUBG കളിക്കാനും അതുപോലെ തന്നെ ഗെയിം കളിക്കാനൊക്കെ ഓക്കെയാണ്. അതിനിത് വേണമെന്നൊന്നുമില്ല. ഇത് പക്കയാണ്. നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി സാധനമാണ് ഇതും. അപ്പൊ ഇതിന്റെ വീഡിയോ മറ്റേൽ പോയി കണ്ടാൽ അടുത്തുണ്ടാവും. അപ്പൊ ഇത്രയുള്ള നമ്മുടെ ഈ ക്ലോ SM50യുടെ ഹെഡ്സെറ്റിന്റെ റിവ്യൂ വീഡിയോ. അപ്പോൾ റിവ്യൂ വീഡിയോ ആയിട്ട് കണ്ടാൽ ഞാനൊന്ന് ഉപയോഗിച്ച് നോക്കിയിട്ട് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഞാനൊരു വീഡിയോ മുതൽ അപ്ലോഡ് ചെയ്യാം. പിന്നെ ഇതായിട്ട് നമ്മുടെ പാട്ട് റെക്കോർഡ് ചെയ്യാനായിട്ട് പോകണം. അതാണ് കുറെ പാട്ടിന്റെ കാര്യത്തിൽ ചുമയൊക്കെ ആയതുകൊണ്ട് തൊണ്ടയ്ക്കൊന്നും പറ്റാത്തതുകൊണ്ട് കുറെ ദിവസം ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. അതുപോലെ നമ്മള് ജോലിയിൽ നിന്ന് ഇറങ്ങി വേറെ ജോലി സെറ്റ് ചെയ്യണം. അപ്പോൾ
അങ്ങോട്ട്. അപ്പോൾ ഗൈസ്, അപ്പോൾ വീഡിയോ അത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാണ്ട് ലൈക്ക് ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാം, തൊട്ടൊന്നും ബെല്ലൈക്കൻ മറക്കണ്ട. ഇതേപോലെ അടിപൊളി വീഡിയോ കാണുന്നതായിരിക്കും. ഇറ്റ്സ് യുവർ ലൈഫ്, ഇറ്റ്സ് യുവർ ഡ്രീം. ചുമ്മാ അടിച്ചു പൊളിക്കുക ഗൈസ്.